മാന്യ സ്നേഹിതർക്കെല്ലാം സ്നേഹവാദൻ. ഒരു ദുഃഖ വെള്ളിയാഴ്ച ഇംഗ്ലണ്ടിലെ ഒരു പള്ളിയിൽ ഒരു പുരോഹിതൻ പ്രസംഗിപ്പാൻ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്, പക്ഷേ ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. ഇന്ന് ദുഃഖ വെള്ളിയാണ്, ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. ജനം ഏറ്റു പറയുവാൻ തുടങ്ങി, ഇന്ന് ദുഃഖ വെള്ളിയാണ്, എന്നാൽ ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിതരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു ദുഃഖവള്ളിയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരാം. ദുഃഖവള്ളി ക്രൂശിൽ കഷ്ടതയുണ്ട്, ക്രൂശിൽ ആക്ഷേപമുണ്ട്, ക്രൂശിൽ അപമാനമുണ്ട്, ക്രൂശിൽ പരിഹാസമുണ്ട്, ക്രൂശിൽ എല്ലാവരാലും കൈവിടപ്പെടുന്ന അവസ്ഥയുണ്ട്. എന്നാൽ ക്രൂശ് അവിടെ കൊണ്ട് തീരില്ല, ക്രൂശിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ക്രൂശിൽ ഒരു തേജസ്ഖരണമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഃഖവള്ളിയുടെ അവസ്ഥയിലൂടെ നിങ്ങളും ഞാനും കടന്നു പോകുന്നെങ്കിൽ ഓർക്കുക, ദൈവം നമുക്ക് ഒരു ഉയർപ്പുഞ്ഞായർ വെച്ചിട്ടുണ്ട്. ദുഃഖവള്ളിക്കും ഉയർപ്പുഞ്ഞായറിനും ഇടയിൽ ഒരു നിശബ്ദ ശനിയുണ്ടെന്ന് ഓർക്കണം. വേദപുസ്തകത്തിലെ ഭക്തന്മാരെല്ലാവരും ഈ വിധം ദുഃഖവള്ളിയുടെ അഥവാ കഷ്ടതയുടെ, ഏകാന്തതയുടെ, പ്രയാസത്തിൻ്റെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയവരാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ ക്രൂശ് പിശാചിൻ്റെ പദ്ധതികളുടെ സമ്പൂർണ്ണ പരാജയവും ദൈവിക പദ്ധതികളുടെ സമ്പൂർണ്ണ വിജയവുമായിരുന്നു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും, ഒന്നാമത്തെ ദൈവ വാക്തത്വമായിരുന്നു. ആ വാക്തത്വം നടക്കാതിരിക്കാൻ പിശാചെ തനിക്ക് കഴിയുന്നത് എല്ലാം ചെയ്തു നോക്കി. സ്ത്രീയുടെ സന്തതി ജനിപ്പാതിരിപ്പാൻ അവൻ പലതും ചെയ്തു. ആദ്യ സന്തതിയെ അവൻ ആദ്യ കൊലപാതകനാക്കി മാറ്റി, കായേൻ ഹാബിലിനെ കൊന്നുകളഞ്ഞു. എന്നാൽ കായേൻ കൊന്ന ഹാബേലിന് പകരം ദൈവം ശേത്തിനെ നൽകി. അവൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങിയെന്ന് നമ്മൾ വായിക്കുന്നു. തുടർന്ന് നമ്മൾ നോക്കുമ്പോൾ അബ്രഹാമിനെ ദൈവം വിളിക്കുന്നു. അബ്രഹാമിന് തലമുറ ഉണ്ടാകാതിരിപ്പാൻ നോക്കി. സാറയുടെ ഗർഭപാത്രം പിശാചടച്ചെങ്കിൽ ദൈവം അത് തുറന്നു. ഇസ്ഹാക്ക് മോറിയായിൽ ചെന്നപ്പോൾ പിശാചി കൈകൊട്ടി, ഇതോട് മുഴുവൻ തീർന്നു എന്ന് അവൻ ചിന്തിച്ചു. എന്നാൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിലൂടെ, ഒരു അത്ഭുതത്തിലൂടെ ഇസഹാക്കിനെ ദൈവം തിരികെ നൽകി. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ സ്ത്രീയുടെ സന്തതിയായ യേശു കർത്താവ് ജനിക്കാതിരിപ്പാൻ പിശാചി നോക്കി, അവൻ വളരാതിരിപ്പാൻ പിശാചി നോക്കി, അവൻ ക്രൂശിക്കപ്പെടാതിരിപ്പാൻ പിശാചി നോക്കി. എന്നാൽ അവൻ്റെ പദ്ധതിയെ തകർത്തുകൊണ്ട് യേശു കർത്താവ് കാൽവറി യാഗമായി. അവൻ ഉയർക്കാതിരിപ്പാൻ നോക്കി, എന്നാൽ അവൻ്റെ പദ്ധതിയെ തകർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾക്കറിയാം, യേശു കർത്താവിൻ്റെ ക്രൂശിൽ യേശു കർത്താവിനെ അടക്കിയ ശേഷമായി അവൻ്റെ കല്ലറയ്ക്ക് റോമ ഗവൺമെൻറ് ഇമ്പീരിയൽ മുദ്ര വെച്ചു. അവൻ്റെ കല്ലറയിൽ വലിയൊരു കല്ലുരുട്ടി വെച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി നമ്മുടെ കർത്താവിൻ്റെ കല്ലറയ്ക്ക് കാവൽ നിന്നു. അകത്ത് പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ കാവൽ നിൽക്കുമ്പോൾ അകത്ത് അദൃശ്യലോകത്ത് അല്ലെങ്കിൽ ദൃശ്യലോകത്ത് ഏറ്റവും വലിയ സൈനിക ശക്തി കർത്താവിൻ്റെ കല്ലറയ്ക്ക് അവൻ ഉയർക്കാതിരിപ്പാൻ കാവൽ നിൽക്കുമ്പോൾ അദൃശ്യലോകത്ത് പിശാചും അവൻ്റെ 1000 ദൂതന്മാരും ആ കല്ലറയ്ക്ക് കാവലായിരുന്നു. കൂടാതെ അകത്ത് മരണവും പാതാളവും യേശുവിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോരാടുകയാണ്. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിൻ്റെ കയ്യിൽ കിട്ടുന്നവനെ, പാതാളത്തിൻ്റെ കയ്യിൽ കിട്ടുന്നവനെ ഒരിക്കലും അവൻ തിരികെ നൽകാറില്ല. എന്നാൽ നമ്മൾ വായിക്കുന്നു, മരണത്തിനെ, യേശുവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. അവൻ മരണത്തെ തകർത്ത് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തു ഉയർക്കാതിരിപ്പാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം റോമാഗമനം ചെയ്തു. പിലാത്തോസ് പറഞ്ഞു, കാവൽ കൂട്ടത്തെ തരാം, നിങ്ങൾ ആവോളം കല്ലറ ഉറപ്പാക്കുക. പരിശുദ്ധാത്മാവിൽ ഞങ്ങളോട് പറയാം, നിങ്ങൾക്ക് നന്മ ലഭിക്കാതിരിപ്പാൻ, നിങ്ങൾ ഉയർക്കാതിരിപ്പാൻ, നിങ്ങൾ മാനിക്കപ്പെടാതിരിപ്പാൻ, നിങ്ങളുടെ നന്മയെ തടയുവാൻ ദുഷ്ടപിശാജ് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊള്ളട്ടെ. എന്നാൽ ജയം പിശാജിനായിരിക്കില്ല, ജയം കർത്താവിനായിരിക്കാം. ലോകമോ ഒരു സവിശേഷമായ പ്രതിസന്ധിയിലൂടെ, പ്രശ്നത്തിലൂടെ, ഭാരത്തിലൂടെ കടന്നു പോകുന്ന ഈ അവസരത്തിൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, സഹോദരങ്ങളെ, ഇത് ദുഃഖവെള്ളിയായിരിക്കാം, ഒരു ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. എന്നെ മിക്കവാറും സന്തോഷിപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ്
126-ാം സങ്കീർത്തനം. ഞാൻ ഈ ലൈവിൽ ഇപ്പോൾ നിങ്ങളോട് സംസാരിപ്പാൻ കാരണം തന്നെ ഇന്ന് രാവിലെ ഒരു പ്രയർ ഗ്രൂപ്പിൽ ഞാൻ ഇതിനെക്കുറിച്ച് ചെറിയ മെസ്സേജ് ഇട്ടു. അനേകായിരങ്ങൾക്ക് അത് പ്രയോജനമായി മാറി. അനേക പ്രിയപ്പെട്ടവർ എന്നെ വിളിച്ച് പരിശുദ്ധാത്മാവ് സംസാരിച്ചു എന്ന് എന്നോട് പറയുകയുണ്ടായി. നമ്മൾ വായിക്കുന്നത് 126-ാം സങ്കീർത്തനത്തിൽ, ഹോവാസിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ആരാധിക്കുന്ന ദൈവവൈതലെ, കരയുന്ന ദൈവവൈതലെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി ചിലത് ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി ചിലത് ചെയ്യുമ്പോൾ നാം സ്വപ്നം കാണുന്നവരെ പോലെ ആയിരിക്കും. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവം ശക്തനത്രേ. ഹോമാസിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. എന്തുകൊണ്ട് സ്വപ്നം കാണുന്നവരെ പോലെയായി? പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം മടങ്ങി വരില്ല എന്ന് ഇസ്രായേൽ ജനം പോലും ചിന്തിച്ചു. അവരെ ബദ്ധരാക്കിയവർ പിടിച്ചുകൊണ്ടുപോയർ ചിന്തിച്ചു അവർ മടങ്ങി വരില്ലെന്ന്. അവരുടെ അയൽക്കാർ, അവരുടെ സ്നേഹിതർ, അവരുടെ ചുറ്റുപാടുകൾ ചിന്തിച്ചു അവർ മടങ്ങി വരില്ല എന്ന്. അപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ മടങ്ങി വരവ് സംഭവിക്കയില്ലെന്ന് അയൽക്കാർ ചിന്തിച്ചു, നാട്ടുകാർ ചിന്തിച്ചു, ബദ്ധരാക്കിയവർ ചിന്തിച്ചു, അവർ പോലും ചിന്തിച്ചു സംഭവിക്കില്ലെന്ന്. ഈ രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാനുള്ളത്, സംഭവിക്കില്ല എന്ന് ലോകം പറയുന്നത്, സംഭവിക്കില്ല എന്ന് അയൽക്കാർ പറയുന്നത്, സംഭവിക്കില്ല എന്ന് നിങ്ങളുടെ കൂടെ ഇരുന്ന്, നിങ്ങളുടെ കൂടെ ഇരുന്ന് മുട്ടിമേൽ നിന്ന് ആരാധിക്കുന്നവർ പോലും പറയുന്നത്, ദൈവം നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കും, വിശ്വസിപ്പിക്കുക, സംഭവിപ്പിക്കും, വിശ്വസിക്കുക. അതിൻ്റെ അവസാന വാക്യം, കണ്ണുനീരോട് വിതയ്ക്കുന്നവർ ആർപ്പോട് കൊയ്യും, വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്ന് ആർത്തും കൊണ്ട് വരുന്നു. അപ്പോൾ വിതയും കൊയ്ത്തും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. കണ്ണുനീരോട് വിതയ്ക്കുന്നവർ ആർപ്പോട് കൊയ്യും. അപ്പോൾ ഇന്നലത്തെ കണ്ണുനീരാണ് ഇന്നത്തെ ആർപ്പ്, ഇന്നലത്തെ വിതയാണ് ഇന്നത്തെ കൊയ്ത്ത്. പ്രിയ സ്നേഹിതരെ, ഇന്ന് നിങ്ങൾക്ക് കണ്ണുനീരുണ്ടെങ്കിൽ ഓർക്കുക, നാളെ ദൈവം ഒരാർപ്പ് തരാൻ പോകുകയാണ്. ഇന്ന് വിതയുണ്ടെങ്കിൽ നാളെ ഒരു കൊയ്ത്തുണ്ട്. ഇന്ന് കണ്ണുനീരുണ്ടെങ്കിൽ നാളെ ഒരാർപ്പുണ്ട് നിശ്ചയം. കണ്ണുനീരിൽ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഇന്നലത്തെ നിങ്ങളുടെ കണ്ണുനീരാണ് ഇന്നത്തെ ആർപ്പ്. ദൈവത്തിൻ്റെ ദാസനായ യോസഫ് പറഞ്ഞു, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പ്രതിഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് യോസഫ് തൻ്റെ ആദ്യജാതന് മനശ്ശെ എന്ന് പേരിട്ടു. സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തതിന് എഫ്രൈം എന്ന് പേരിട്ടു. വിശുദ്ധിക്ക് വേണ്ടി, പ്രമാണത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടുന്ന യോസഫ് കഷ്ടം സഹിക്കേണ്ടി വന്നു. പ്രതിർഭവനത്തിൽ നിന്ന്, സഹോദരന്മാരിൽ നിന്ന് ക്ലേശം സഹിച്ചുകൊണ്ട് വന്നു. എന്നാൽ ദൈവം അവൻ്റെ സകല കഷ്ടതയും മറക്കുമാറാക്കി. അതേ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ നീ അവ ഓർക്കുമാറാക്കും. നിവ്യോ പറയുന്ന പോലെ കഷ്ടത മറക്കുമാറാക്കുന്ന ദൈവമുണ്ട്. ഒഴുകിപ്പോയ വെള്ളം പോലെ നീ അവ ഓർക്കും എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നു. മനശ സങ്കടദേശത്ത് അവൻ വർദ്ധിപ്പിക്കും. എഫ്രൈം സങ്കടദേശത്ത് ഒരു വർധനമുണ്ട്. എവിടെ സങ്കടമുണ്ടോ അവിടെ ഒരു വർധനമുണ്ട്. എവിടെ സങ്കടമുണ്ടോ അവിടെ ഒരു വർധനമുണ്ട്. സങ്കടം വരുമ്പോൾ ഓർക്കുക, ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളെ പാഴാക്കരുത്. രാത്രിയിൽ സംഗീതം പകരുന്നവനാണ് ദൈവം. അതെ, ഇന്ന് ദുഃഖവെള്ളിയാണ്, ഒരു ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. ഈ ദുഃഖവെള്ളിക്കപ്പുറം ഒരു ഉയർപ്പ് ഞായറുണ്ട്. പിശാചിൻ്റെ പദ്ധതികൾ പരാജയപ്പെടും. നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങളുടെ ഭവനത്തെക്കുറിച്ചുള്ള, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പിശാചിൻ്റെ പദ്ധതികൾ, അല്ല ഈ ലോകത്തെക്കുറിച്ചുള്ള അവൻ്റെ പദ്ധതികൾ പരാജയപ്പെടും. ദൈവത്തിൻ്റെ പദ്ധതി വിജയിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദുഃഖവെള്ളിയെങ്കിൽ ഒരു ഉയർപ്പ് ഞായർ വരുന്നുണ്ട്. കാത്തിരിക്കുക. ദൈവപ്രവർത്തിക്കായി ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.